കോഴിക്കോട് നിന്ന് ശ്യാം കുമാർ ചേരുന്നു. ശ്യാം, അവിടെ എത്ര കേന്ദ്രങ്ങളിലാണ് ശോഭായാത്രകളും ഒപ്പം സാംസ്കാരിക ഘോഷയാത്രകളും സംഘടിപ്പിച്ചിട്ടുള്ളത്? എന്താണ് കോഴിക്കോട് നിന്നുള്ള വിവരങ്ങൾ? അംഷാദ്, കോഴിക്കോട് പ്രധാനമായും ബാലഗോകുലത്തിൻ്റെ ആഭിമുഖ്യത്തിലാണ് ശോഭായാത്രകൾ നടക്കുന്നത്. 3500 ശോഭായാത്രകളാണ് നഗരത്തിൽ നടക്കുന്നത്. വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഉപശോഭയാത്രകൾ എത്തി നഗരത്തിൽ വെച്ച് സംയോജിച്ച് ഒന്നിച്ചാണ് നീങ്ങുന്നത്. വെള്ളയിൽ ശ്രീകണ്ഠേശ്വര ക്ഷേത്രം, പുതിയാപ്പ തുടങ്ങി വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ശോഭായാത്രകൾ ഇപ്പോൾ പുറപ്പെട്ടു കഴിഞ്ഞു. ഇതെല്ലാം അല്പസമയത്തിനകം മുതലക്കുളം മൈതാനിയിൽ എത്തി സംഗമിച്ച് മഹാശോഭയാത്രയായി സമാപിക്കുന്ന തരത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. വെള്ളയിൽ ചലച്ചിത്ര സംവിധായകൻ അലി അക്ബറാണ് ശോഭയാത്രയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. എന്തായാലും കണ്ണൂരിനെ പോലെ ഒരു പ്രശ്നം കോഴിക്കോട് നിലനിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു ക്രമീകരണങ്ങളൊന്നും കോഴിക്കോട്ട് ഒരുക്കിയിട്ടില്ല. കൃഷ്ണകഥകളെയും ചരിത്രത്തെയും ആസ്പദമാക്കിയിട്ടുള്ള നിശ്ചല ദൃശ്യങ്ങളും വിവിധ വേഷധാരികളായ കുട്ടികളും എല്ലാം അടങ്ങിയതാണ് ശോഭയാത്രകൾ. പ്രത്യേകിച്ച് കൃഷ്ണനും രാധയും ഒപ്പം മറ്റ് ദേവന്മാരുടെയും വേഷം കെട്ടിയ കുട്ടികൾ ഇപ്പോൾ നഗരം കീഴടക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അൻഷാദ്.